ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നാട്ടിലൊക്കെ മഴയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്, കാലവർഷം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി കേൾക്കുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അവിടേക്ക് വന്നതാണ്. ദൂരമായിട്ടൊരു പന വലിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ അവിടെ വണ്ടി കേൾക്കുന്ന സ്ഥലമുണ്ട്, ചപ്പാത്ത് എന്നാണ് ഞങ്ങൾക്ക് ഇതിന് പറയാം. അപ്പോൾ ഇവിടേക്ക് ആ 2 ദിവസം മഴ പെയ്തപ്പോഴേക്കും തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളമായി. അപ്പോൾ ചെറിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. അപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എൻ്റെ നാട്ടിൽ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ടപ്പെട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറിയാലേ മട്ടിക്കുന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. 2012 ഉരുൾപൊട്ടലിൽ ഇവിടെ മൊത്തത്തിൽ നല്ല വിസ്താരമായി മാറിയിട്ടുണ്ട് ഇപ്പോഴൊക്കെ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ 2 ദിവസത്തെ മഴവെള്ളം ആയപ്പോൾ തന്നെ അത്രയ്ക്ക് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ 1-2 ആഴ്ചയൊക്കെ മഴ നിന്ന് വീഴാണ്, ഇവിടെയൊക്കെ നല്ല വെള്ളമായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഇതാക്കി ഇറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടുന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ലോങ് നിന്നാണ് ഈ ഒരു തോട് വരുന്നത്. അല്ല, ലോകമൊക്കെ ഫോറസ്റ്റാണ്, കാണുന്ന ഭാഗങ്ങളൊക്കെ ഫോറസ്റ്റാണ്. അവിടുന്ന് അത്രയും ഭാഗം കണ്ടില്ല, എത്ര ലോങ്ങിലാണ് അറിയാം. നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്ന അവിടെ കേട്ടോ. അവിടുത്തെ നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടിപൊളി വെള്ളച്ചാട്ടമാണ് അവിടെ. അവിടെ നിന്നാണ് തോട് അങ്ങനെ ഒഴുകി വന്നിട്ടാണ് താഴത്ത് ഇവിടെ എത്തുന്നത്. ഈ ഒരു പാലത്തിലൊക്കെ നിറയെ പാലത്തിൻ്റെ കവർ ചെയ്ത് വെള്ളം വന്നിരുന്നു ഉരുൾപൊട്ടലുണ്ടായ സമയത്ത്. അതിൻ്റെ ടോപ്പിലെ കൈവരിയും കാര്യങ്ങളൊക്കെ അന്ന് ഒലിച്ചു പോയതാണ്. അന്ന് പാറക്കെട്ടുകളൊക്കെയാണ് കാണുന്നത്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാട്ടിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ഗുഡ് ബൈ.